ഒരു സ്പെഷ്യൽ ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് അതിൽ അധികം മസാലകളൊന്നുമില്ല, എല്ലാം ചതച്ചാണ് ഉണ്ടാക്കുന്നത്. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, കടുക്, പെരുംജീരകം, കുറച്ച് ഗരം മസാല, ചില്ലി ഫ്ലേക്സ്, മഞ്ഞൾ, ഉപ്പ്, പിന്നെ തേങ്ങ ഇങ്ങനെ ചുട്ടത്. നമുക്ക് ചതച്ചു തുടങ്ങാം. ഉള്ളി, എണ്ണ ഒഴിച്ചു, നമുക്കൊന്ന് കടുക് പൊട്ടിക്കാം. പൊട്ടി തുടങ്ങി അതിലേക്ക് നമുക്ക് ഇതൊക്കെ ഇടാം. ഇതെല്ലാം ഇട്ട് ഒന്ന് വഴറ്റാം. നല്ല മണം. ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇടാം. ഇതിൽ വെള്ളം ഒഴിക്കാനേ പാടില്ല. ചിക്കനിലെയും ഈ തേങ്ങയിലെയും ഒക്കെ എണ്ണയും വെള്ളവും കൂടെ മിക്സ് ചെയ്താണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത്.